ലോക്ഡൌൺ ഇളവുകൾ പ്രഖ്യാപിച്ച ശേഷമുള്ള മൂന്ന് ദിവസം കൊണ്ട് കോട്ടയം KSRTC ഡിപ്പോയ്ക്ക് 235,880 രൂപയുടെ വരുമാനം. 19 സർവീസുകളിലായി വെള്ളിയാഴ്ച മാത്രം 94,573 രൂപ ലഭിച്ചു. ലോക്ഡൌൺ ഇളവുകൾ പ്രഖ്യാപിച്ചതിനു ശേഷം ബസ്സുകൾ ഓടിത്തുടങ്ങിയ മൂന്ന് ദിവസം കൊണ്ട് കോട്ടയം KSRTC ഡിപ്പോയ്ക്ക് മികച്ച വരുമാനം. മൂന്ന് ദിവസം കൊണ്ട് 235,880 രൂപയുടെ വരുമാനം ഡിപ്പോയ്ക്ക് ലഭിച്ചു. ബുധനാഴ്ച 17 സർവീസിലൂടെ 54,000 രൂപയും 19 സർവീസിലൂടെ വ്യാഴാഴ്ച 86,000 രൂപയും വരുമാനം നേടി. വെള്ളിയാഴ്ച 94,000 രൂപയാണ് ഡിപ്പോയ്ക്ക് ലഭിച്ചത്. 20 തീയതി 3,205 രൂപയും 21 4,569 രൂപയും 22 തീയതി 4,977 രൂപയും ഓരോ ബസ്സിനും ശരാശരി വരുമാനം കിട്ടി. ടിക്കറ്റ് നിരക്ക് വർദ്ധിപ്പിച്ചതിനാലാണ് ഭേദപ്പെട്ട വരുമാനം നേടാൻ സാധിക്കുന്നതെന്ന് ഡിപ്പോ അധികൃതർ പറയുന്നു. ഇതുവരെ 10,515 ആളുകൾ യാത്ര ചെയ്തു. 21 തീയതി തൊട്ട് 19 ഷെഡ്യൂൾ, ഇന്ന് വരെ 19 ഷെഡ്യൂളാണ് ഓപ്പറേറ്റ് ചെയ്തത്. ഇന്ന് വരെ അതിൻ്റെ കളക്ഷൻ 235,880 രൂപ വരെ കളക്ഷൻ വന്നിട്ടുണ്ട്. അത് ഇന്ന് വരെ ഓപ്പറേറ്റ് ചെയ്ത കിലോമീറ്റർ 9,751 കിലോമീറ്റർ ഓപ്പറേറ്റ് ചെയ്തു. അതിൽ പാസഞ്ചർ, ഇത്ര നാളത്തെ ഈ മൂന്ന് ദിവസത്തെ പാസഞ്ചർ 10,515 പാസഞ്ചർ ഉണ്ടായിരുന്നു. പിന്നെ ഒരു ബസ്സിന്, ആദ്യത്തെ ദിവസം ഒരു ബസ്സിന്, അതായത് 20 തീയതി ഒരു ബസ്സിന് 3,205 രൂപ ഒരു ബസ് ഓടുമ്പോൾ 3,205 രൂപയും. കോട്ടയം ഡിപ്പോയിൽ നിന്ന് അന്യസംസ്ഥാന തൊഴിലാളികൾക്കായി 29 ബസ്സുകളാണ് ക്രമീകരിച്ചിരിക്കുന്നത്. ദിവസവും പൊതുജനങ്ങൾക്കായി നടത്തുന്ന സർവീസിന് പുറമെ മെഡിക്കൽ കോളേജിലേക്കും സർക്കാർ ജീവനക്കാർക്കുമായി പ്രത്യേക സർവീസുകളും നടത്തുന്നുണ്ട്. ന്യൂസ് ബ്യൂറോ കോട്ടയം.